പ്രിയമുള്ളവരെ, കാവ്യം 72 ഇന്ന് കാസർഗോഡുകാരിയായിട്ടുള്ള സിനാഷയുടെ അവളുടെ മരണമൊഴികൾ എന്ന കവിതയാണ് അവതരിപ്പിക്കുന്നത്. ഈ കവിതയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. കാസർഗോഡുകാരിയായിട്ടുള്ള സിനാഷയുടെ അവളുടെ മരണമൊഴികൾ എന്ന കവിതയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മരിച്ച പെൺകുട്ടിയുടെ ഹിസ്റ്ററി പേപ്പറുമായി ടീച്ചർ ജനലരികിലിരുന്നു. മഷി പടർന്ന വാക്കുകളിൽ അവളുടെ വിരലുകൾ, മുദ്രകൾ, നിറം മങ്ങിയ കടലാസിലൂടെ അവൾ നടന്ന വഴികൾ ഒരു കടൽ തീരയെന്ന പോലെ. മരിച്ച പെൺകുട്ടിയുടെ ഹിസ്റ്ററി പേപ്പറുമായി ടീച്ചർ ജനലരികിലിരുന്നു. മഷി പടർന്ന വാക്കുകളിൽ അവളുടെ വിരലുകൾ, മുദ്രകൾ, നിറം മങ്ങിയ കടലാസിലൂടെ അവൾ നടന്ന വഴികൾ ഒരു കടൽ തിരയെന്ന പോലെ. അവളുടെ നീലിച്ച ഉത്തരങ്ങൾ ചോദ്യങ്ങളെ പരാജയപ്പെടുത്തി രാത്രിയിലൂടെ, നിലാവിലൂടെ തുഴഞ്ഞു നീങ്ങുന്നത് ടീച്ചർ കണ്ടു. കാലം ഒരു പിടി ഉണങ്ങിയ പൂക്കളായി കടലാസിൽ ഒട്ടിപ്പിടിക്കുന്നു. ചോദ്യചിഹ്നങ്ങളിൽ കൊളുത്തി വലിച്ച അവളുടെ മുടിച്ചുരുളുകൾ ഇരുട്ടത്ത് പൊട്ടിച്ചിരിക്കുന്നു. ഭൂപടത്തിൽ അവൾ അടയാളപ്പെടുത്തിയ തീരാത്ത പ്രണയകഥ കടലുകളും ഓർമ്മകളും കടന്ന് ഹൃദയത്തിലേക്ക് നീളുന്നത് ടീച്ചർ നോക്കിയിരുന്നു. അവളുടെ നീലിച്ച ഉത്തരങ്ങൾ ചോദ്യങ്ങളെ പരാജയപ്പെടുത്തി രാത്രിയിലൂടെ, നിലാവിലൂടെ തുഴഞ്ഞു നീങ്ങുന്നത് ടീച്ചർ കണ്ടു. കാലം ഒരു പിടി ഉണങ്ങിയ പൂക്കളായി കടലാസിൽ ഒട്ടിപ്പിടിക്കുന്നു. ചോദ്യചിഹ്നങ്ങളിൽ കൊളുത്തി വലിച്ച അവളുടെ മുടിച്ചുരുളുകൾ ഇരുട്ടത്ത് പൊട്ടിച്ചിരിക്കുന്നു. ഭൂപടത്തിൽ അവൾ അടയാളപ്പെടുത്തിയ തീരാത്ത പ്രണയകഥ കടലുകളും ഓർമ്മകളും കടന്ന് ഹൃദയത്തിലേക്ക് നീളുന്നത് ടീച്ചർ നോക്കിയിരുന്നു. ചരിത്രത്തിൻ്റെ ചക്രവാളത്തിൽ അവളുടെ ചോരയുദിക്കുന്നു. ചില ഋതുക്കൾ, സമരങ്ങൾ, ജനതകൾ അവളുടെ ശബ്ദത്തിൽ ചിരിച്ച് ടീച്ചറെ ഭയപ്പെടുത്തുന്നു. ചുവന്ന പേന അവളെ തൊടാതെ അതിർത്തിയിൽ മടിച്ചു നിന്നു. അവളുടെ ജീവിതത്തിന് മാർക്കിടാൻ ടീച്ചർക്ക് പേടിയാകുന്നു. യുദ്ധങ്ങൾക്കും ഉത്സവങ്ങൾക്കുമിടയിൽ അവളുണ്ടാക്കിയ ഉപന്യാസങ്ങൾ സത്യത്തിൻ്റെ കല്ലറയിൽ പൂത്തുമറിയുന്നു. ചരിത്രത്തിൻ്റെ ചക്രവാളത്തിൽ അവളുടെ ചോരയുദിക്കുന്നു. ചില ഋതുക്കൾ, സമരങ്ങൾ, ജനതകൾ അവളുടെ ശബ്ദത്തിൽ ചിരിച്ച് ടീച്ചറെ ഭയപ്പെടുത്തുന്നു. ചുവന്ന പേന അവളെ തൊടാതെ അതിർത്തിയിൽ മടിച്ചു നിന്നു. അവളുടെ ജീവിതത്തിന് മാർക്കിടാൻ ടീച്ചർക്ക് പേടിയാകുന്നു. യുദ്ധങ്ങൾക്കും ഉത്സവങ്ങൾക്കുമിടയിൽ അവളുണ്ടാക്കിയ ഉപന്യാസങ്ങൾ സത്യത്തിൻ്റെ കല്ലറയിൽ പൂത്തുമറിയുന്നു. അവളുടെ അന്ത്യചുംബനം പേറി ചരിത്രം തളർന്നു നിൽക്കുന്നു. നദികളിൽ എവിടെയോ അവളുടെ കാലുകൾ ഇളകുന്നു. ഓരോ വാക്കിലും അവളുണ്ടാക്കിയ മുറിവുകൾ വിശ്വസ്തയോടെ അവളെ ഓർത്തോർത്ത് തോരാതെ നിൽക്കുന്നു. മരിച്ച പെൺകുട്ടിയുടെ ഹിസ്റ്ററി പേപ്പറുമായി ടീച്ചർ ജനലരികിൽ അനങ്ങാതിരിക്കുന്നു. ടീച്ചറുടെ ജനലിനപ്പുറം ജീവിതം അവസാനിക്കുന്നത് കണ്ട് അവൾ പിന്നെയും അനന്തമായി ചിരിക്കുന്നു. അവളുടെ അന്ത്യചുംബനം പേറി ചരിത്രം തളർന്നു നിൽക്കുന്നു. നദികളിൽ എവിടെയോ അവളുടെ കാലുകൾ ഇളകുന്നു. ഓരോ വാക്കിലും അവളുണ്ടാക്കിയ മുറിവുകൾ വിശ്വസ്തയോടെ അവളെ ഓർത്തോർത്ത് തോരാതെ നിൽക്കുന്നു. മരിച്ച പെൺകുട്ടിയുടെ ഹിസ്റ്ററി പേപ്പറുമായി ടീച്ചർ ജനലരികിൽ അനങ്ങാതിരിക്കുന്നു. ടീച്ചറുടെ ജനലിനപ്പുറം ജീവിതം അവസാനിപ്പിക്കുന്നത് കണ്ട് അവൾ പിന്നെയും അനന്തമായി ചിരിക്കുന്നു. ടീച്ചറുടെ ജനലിനപ്പുറം ജീവിതം അവസാനിക്കുന്നത് കണ്ട് അവൾ പിന്നെയും അനന്തമായി ചിരിക്കുന്നു. അവൾ പിന്നെയും അനന്തമായി ചിരിക്കുന്നു.
സിനാഷയുടെ അവളുടെ മരണമൊഴികൾ എന്ന കവിത ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കവിത ആസ്വദിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, ഹൃദയാഭിവാദ്യങ്ങൾ.